ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള നല്ലൊരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ അതിനായിട്ട് ഇവിടെ 2 സവാളയും ഒരു 4 പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ എടുത്തത് 3/4 കിലോ ചിക്കനാണ്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു 1/4 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു അരമണിക്കൂർ ഇതിൻ്റെ മസാലയൊക്കെ ശരിക്കും ചിക്കനിൽ പിടിക്കുന്നവരെ നമ്മൾക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾക്ക് ബാക്കിയുള്ളത് റെഡിയാക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുള്ളത്. ചൂടായ ഓയിലിലേക്ക് ഞാൻ 2 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ജീരകം നന്നായിട്ടൊന്ന് എണ്ണയിൽ നിന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു 3 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരത്തെ അരച്ച് വെച്ച സവാള പച്ചമുളക് മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ല പോലെ ഒന്ന് മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് പോയി കിട്ടണം. അതുവരെ ഒന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ടൊമാറ്റോ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കാനുള്ള അത്യാവശ്യം വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മൾക്ക് ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പും മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് സോൾട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ് നമ്മൾക്കൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് തിക്കായി വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചോറിൻ്റെ കൂടെയും ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻസ് എൻ്റെ ഫീഡ്ബാക്കിൽ അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് വരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.